പൊതുവേ ഹൈബ്രിഡ് എന്ന് ഉദ്ദേശിക്കുന്നത് സങ്കരയിന ആടുകളാണ്. 9 ബ്രീഡോളം കിടപ്പുണ്ട്. ഈ 2 പല്ല് പോയി വലിയ പല്ല് വരുമ്പോൾ 1 വയസ്സ്. നല്ല നീളവും പൊക്കവും ആയിരിക്കും. ഇന്ത്യൻ കുതിര എന്നറിയപ്പെടുന്ന ബ്രീഡാണ്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആട് വളർത്തലുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വെറും 18 വയസ്സ് പ്രായം മാത്രമുള്ള ഷിബിൻ എന്ന ഒരു യുവ കർഷകന്റെ ഫാമിലെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ആദ്യ അവസാനം വരെ കാണുക. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. ഷബിന, നമസ്കാരം. നമസ്കാരം. ഇപ്പോൾ ഈ ഒരു ഫീൽഡിലോട്ട് വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി? വീട്ടിൽ പണ്ട് തൊട്ട് ആടുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാനും തുടങ്ങിയെന്നുള്ളൂ. എനിക്ക് അതിൻ്റെ കൂടെയുള്ള ഇഷ്ടം കൊണ്ട് ഈ ഒരു ഫീൽഡ് വന്നത്. ഇതിപ്പം ഇതല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഞാൻ ഡിഗ്രിക്ക് BA ഹിസ്റ്ററി കൊട്ടിയം ഫെഡറൽ കോളേജിൽ പഠിക്കുന്നു. ഇപ്പോൾ ഫസ്റ്റ് ഇയർ. ഇപ്പോൾ എത്ര വയസ്സുണ്ട് ശരിക്കും? ഇപ്പം എനിക്ക് 18 വയസ്സേ ഉള്ളൂ. ഈ ഒരു കുറഞ്ഞ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഒരു മേഖലയിലേക്ക്. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും നമുക്ക് ഇതിനോടുള്ള ഒരു താല്പര്യം, ഫേസും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇപ്പോൾ ഇവിടെ എന്തൊക്കെ വെറൈറ്റീസ് ആണ് ശരിക്കും ഉള്ളത്? ഇപ്പോൾ ഒരു 9 ബ്രീഡോളം കിടപ്പുണ്ട്. ഓക്കെ, ഏതൊക്കെ ഐറ്റംസ്? പഞ്ചാബ് ബീറ്റൽ, ഹരിയാന ബ്രീഡ് കരോളി, പിന്നെ കനേഡിയൻ, ബോയർ, സിരോഹി എന്നുള്ള 8ഓളം ബ്രീഡ് കിടപ്പുണ്ട്. ഓക്കെ, ഇവിടെ ശരിക്കും എന്ത് പർപ്പസാണ്? ശരിക്കും ബ്രീഡിംഗ് ആണോ ഇറച്ചിക്കാണോ? നമ്മൾ പൊതുവെ ബ്രീഡിങ്ങിനാണ്, കുട്ടികളെ എടുക്കാനും പാലുൽപാദനത്തിനുമാണ് ഉപയോഗിക്കുന്നത്. ഇറച്ചിക്ക് ഉപയോഗിക്കുന്നത് വെച്ചാൽ സങ്കര ഇനങ്ങളെ ഇറച്ചിക്കും പാലിനും യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ. ശരിക്കും ഈ ഹൈബ്രിഡ് ആട് എന്ന് പറയുന്ന സങ്കല്പം ശരിക്കും എന്താണ്? ഹൈബ്രിഡ് എന്ന് പറയുന്നത് ഇന്ത്യൻ ബ്രീഡുകളെ ഹൈബ്രിഡ് എന്ന് ഇവിടുത്തെ ട്രേഡേഴ്സ് പറയുന്നതാണ് ഹൈബ്രിഡ് എന്ന്. പൊതുവേ ഹൈബ്രിഡ് എന്ന് ഉദ്ദേശിക്കുന്നത് സങ്കര ഇന ആടുകളാണ്. രണ്ട് വ്യത്യസ്ത ഇന ആടുകളെ ബ്രീഡ് ചെയ്ത് ഇറങ്ങുന്ന കുട്ടികളാണ് ഹൈബ്രിഡ് ആടുകൾ എന്ന് പറയുന്നത്. ഇപ്പൊ ഈ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ആടുകളെ ശരിക്കും ഇതിന് കാലാവസ്ഥ മാറ്റവും അതുപോലെ ഭക്ഷണക്രമവും ഒക്കെ വ്യത്യസ്തമായിരിക്കത്തില്ലേ? ആണ്. അപ്പോൾ അതിനെങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കുന്നത്? നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആടുകളെ കൂടെ ഇടാതിരിക്കുക. മെയിനായിട്ട് മാറ്റി ഒരു 10 ദിവസം 12 ദിവസം അടുപ്പിച്ച് മാറ്റിയിട്ട് അതിൻ്റെ കാലാവസ്ഥ മാറ്റവും, പിന്നെ ഇതിന് വാക്സിൻ എടുത്തില്ലെങ്കിൽ വാക്സിൻ എടുക്കണം. ഇതിന് വരുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആടുകൾക്കും കൂടെ അത് ബാധിക്കും. പിന്നെ ഇതിൻ്റെ തീറ്റക്രമം എന്ന് പറയുന്നത് അവിടെ കരപദാർത്ഥ രീതിയിലാണ് കൊടുക്കുന്നത്. നമ്മളിവിടെയാണ് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പൊതുവേ ഇത് ഇവിടെ വരുമ്പോൾ അതിൻ്റെ തീറ്റയിലോട്ട് മാറിച്ചിട്ട് താമസം വരും. അതിൻ്റെ രോഗങ്ങളൊക്കെ വരും. ഇത് PPR, കുടലടപ്പം മുതലായ വാക്സിനൊക്കെ എടുത്തേ പൊതുവെ ആടുകളെ വരാറ്. പ്രധാനമായിട്ട് നമ്മളിത് ഇതിൻ്റെ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് ആടുകളിൽ സ്ഥിര വരുമാനമില്ല. പശുവിൻ്റെ ആണെങ്കിൽ സ്ഥിര വരുമാനമല്ല. ഇതിൻ്റെ കുട്ടികളാണ് ഇതിൻ്റെ ലാഭം. നമ്മൾ തീറ്റ കാശും എല്ലാം കിട്ടണമെങ്കിൽ ഇതിൻ്റെ കുട്ടികളെ കൊടുക്കണം. ബ്രീഡ് ഐറ്റം ഒക്കെ ആണെങ്കിൽ ഒരു 3 മാസമായ കുട്ടിക്ക് ക്വാളിറ്റി ആണെങ്കിൽ ഇരിക്കും റേറ്റ് കിട്ടുന്നത്. 8 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. 8, 10 ക്വാളിറ്റി ആണെങ്കിൽ റേറ്റ് കൂടും. ഇവിടെ ശരിക്കും ബ്രീഡിങ് പർപ്പസ് ആണോ അതോ അല്ലാതെ മറ്റേ പുറത്തുനിന്ന് സാധനം എടുത്ത് മറിക്കുന്നുണ്ടോ? നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത ആടുകളെ കുട്ടികളെ നമ്മൾ തന്നെ എടുക്കുന്നുണ്ട്. അതായത് നമുക്ക് നമ്മുടെ വിശ്വാസമുള്ള സാധനങ്ങൾ നമ്മൾ എടുത്ത് കൊടുക്കുന്നുണ്ട്, മറിച്ച് കൊടുക്കുന്നു. നമ്മൾ ഇവിടുന്ന് കൊടുത്ത കുട്ടികളാവുമ്പോൾ നമ്മളെ തന്നെ വിളിക്കുന്നത്. അതിനെ കൊടുക്കണമെങ്കിൽ നമ്മളെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ കുട്ടികളെ എടുത്ത് കൊടുക്കും. പഞ്ചാബ് വീട്ടിലാണ്. ഈ പഞ്ചാബ് വീട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല നീളവും പൊക്കവും ആയിരിക്കും. ഇന്ത്യൻ കുതിര എന്നറിയപ്പെടുന്ന ബ്രീഡാണ്. ഇത് ഫുൾ ബ്ലാക്ക് വെള്ളിക്കണ്ണായിട്ടും വരുന്നുണ്ട്, വെള്ളിക്കണ്ണ് ഇല്ലാതെയും വരുന്നുണ്ട്. ഇതിപ്പോ വെള്ളിക്കണ്ണാണ്. ഇത് 5 ഫേസ്, ഇയർ നീളം. ഇവന്റെ ഈ നീളവും പൊക്കവും മിനിമം ഇവനൊരു 43 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. ഇതിന്റെ ക്വാളിറ്റി എന്ന് വെച്ചാൽ പഞ്ചാബ് വീട്ടിൽ മിനിമം 40 ഇഞ്ചിൽ കൂടുതൽ ഹൈറ്റ് വേണം. അതുമല്ല ഇതിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റുമായിട്ടും കയറി വരുന്നുണ്ട് പഞ്ചാബ് വീട്ടിൽ. പൊതുവെ ഇവിടെ നമുക്ക് ഇപ്പൊ മാർക്കറ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഫുൾ ബ്ലാക്ക്, വെള്ളിക്കണ്ണ്, 5 ഫേസ്. ഇവന്റെ ഈ ഫേസ് കണ്ട് 5 ഫേസ് എല്ലാം നോക്കിയാണ് ഇവിടെ മാർക്കറ്റ്. ഇത് കരോളി എന്ന് പറയുന്ന ബ്രീഡാണ്. ഹരിയാനയാണ് ഇതിന്റെ സംസ്ഥാനം. ഇതിന്റെ പ്രധാന ലക്ഷണം എന്ന് വെച്ചാൽ ഇത് പിരിയം കൊമ്പ്, ഈ മാർക്കിങ്, ഈ 4 കാലിൽ വരെ മാർക്കിങ്. അതായത് ഈ ഒരു ബ്ലാക്കും ഈ ഗോൾഡ് ഷെയ്ഡും കയറി വരുന്നത്, പിന്നെ ഒരു വൈറ്റ് ഷെയ്ഡും കയറി വരുന്നുണ്ട്. ഇത് ഗോൾഡ് ഷെയ്ഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഫുള്ള് ഗോൾഡ് ഷെയ്ഡ് ആയി കഴിഞ്ഞാൽ അത് ഇല്ല, അത് ഇതിന്റെ കറക്റ്റ് കരോളി മാർക്കിംഗ് ഒക്കെ ഉണ്ട്. കറക്റ്റ് ഈ മടക്ക് ചെവി,
ചെവിയൊക്കെ ഈ ഇതാണെങ്കിൽ മടങ്ങി ഈ പിരിയൻ കൊമ്പ് ഈ മൂക്ക് വളവ്. ഇതിപ്പോ 10 മാസമായ ഒരു മെയിലാണ്. വെയിറ്റ് പറയുന്നുണ്ടോ? ഇത്ര വെയിറ്റ് ഇതൊരു ഇപ്പൊ ഒരു 60 കിലോ 50 കിലോ അടുപ്പിച്ച് ലൈവ് വെയിറ്റ്. ഈ ഒരു ഇത് സോജത്ത് എന്ന് പറയുന്ന ബ്രീഡാണ്. പൊതുവെ ഇവിടെ ആർക്കും അറിഞ്ഞുകൂടെന്ന് തോന്നുന്നു. ഇത് സോജത്ത് എന്ന് പറയുന്ന ബ്രീഡാണ്. ഇത് നല്ല സൈസും അഴകും ഫുൾ വൈറ്റ് ആയിരിക്കും. വൈറ്റ് റെഡ് കയറി വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ മാർക്കറ്റ് ഈ മോഴ ഫുൾ വൈറ്റ് ബോഡി ഷേപ്പ് ഇവരെ ലക്ഷണമാണ്. ഇതിന് കൊമ്പില്ലല്ലോ, മോഴയാണല്ലേ? മോഴയാണ്. കൊമ്പുള്ളതും വരുന്നുണ്ട്. സോജത്ത് ഇത് ഈ ബോഡി ഷേപ്പ് നമ്മളെ ഈ ബോഡി ഷേപ്പും എല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. പക്ഷെ ഇത് കണ്ടിട്ട് മലബാറി മറ്റേ ജമുനാപ്യാരി ക്രോസ് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലല്ല, ഇത് 10 മാസമായ കുട്ടിയാണ്. ഇതിപ്പോ ലൈവ് 60 കിലോ അടിപ്പിച്ച് വീട്ടും. അത്യാവശ്യം സൈസ് ഉണ്ട്. ശരിയാണ്, നമ്മുടെ ഇത്രയും സൈസ് മലബാറിക്ക് വരത്തില്ല. നല്ല സൈസ് ഉള്ളതാണ്. ഇത് ചെമ്മരിയാണ്. ഇതിനെ ഉപയോഗിക്കുന്ന കമ്പിളിക്ക് വേണ്ടിയാണ്. ഇതിന്റെ രോമത്തിനും നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഫാൻസി ഫാൻസി. ഇതിന്റെ പ്രസവ കാലാവധി 10 മാസം. 10 മാസം കൂടുമ്പോഴാണ് ഇത്. എങ്ങനെ ഇതിന്റെ ഒരു വില വരുന്നത്? മോഹവിലയാണ്. ഇത് കനേഡിയൻ ഒരു ഫാൻസി ഐറ്റം കൂടിയാണ്. സ്ഥലമില്ലാത്തവർക്കൊക്കെ വളർത്തുന്ന രീതിയിൽ ചെലവ് ചുരുക്കമാണ്. വളരെ സൈസ് ചെറുതായതുകൊണ്ട് നമുക്ക് ചെലവും ചുരുക്കമാണ്. തീറ്റ ചെലവൊക്കെ കുറവായിരിക്കും. പാലില് നല്ല പാല് വീട്ടാവശ്യത്തിനുള്ള പാലൊക്കെ കിട്ടും. ഇത് എത്ര കുട്ടികള്? 2-3 കുട്ടികളെ വരും. 3 കുട്ടികൾ വരും. നമ്മളെ മലബാരി പോലെ തന്നെ കിട്ടുന്നത്. പാല് ഏകദേശം എത്ര? 1 ലിറ്റർ അത്രയൊക്കെ നമ്മുടെ കുറഞ്ഞ രീതിയിലുള്ള പാല് കിട്ടുന്നുണ്ട്. ഇത് നാഗ്ഫണി എന്ന് പറയുന്ന ബ്രീഡാണ്. ഇത് റയർ ബ്രീഡാണ്. പൊതുവെ ഇവിടെ ആരെങ്കിലും ഇല്ലാത്തൊരു സാധനം. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മളെ പുള്ളി അടിച്ച് ചോപ്പി വെള്ള ഡോട്ട് വരുന്നുണ്ട്, അല്ലാതെ ബ്ലാക്ക് ഡോട്ടും കിടപ്പുണ്ട് ഇവിടെ. ചെവി ഇവരിക്കുന്ന വെച്ചാൽ ഇങ്ങനെ ചെറുതായിട്ട് മടങ്ങി നമ്മളെ നാഗത്തിന്റെ ഫണം കണക്കിരിക്കുകയാണ് ഇതിന്റെ ചെവി. ചെറിയ നൂന്ന്. ഇവര് 5 മാസമായ കുട്ടിയാണ്, ആൺകുട്ടിയാണ്. 5 മാസമായ ആൺകുട്ടി. ഇത് മെയിൽ മാത്രമേ ഉള്ളൂ? ഇത് മെയില് ഫീമെയില് ഉണ്ട്. ഇത് രാജസ്ഥാൻ ബ്രീഡ് സിരോഗി എന്ന് പറയുന്ന ബ്രീഡാണ്. ഇതിപ്പോ 7 മാസമായ പെൺകുട്ടിയാണ്. ഇതിന്റെ മാർക്കിംഗ് ഇങ്ങനെയാണ്. ഇത് ക്വാളിറ്റി ഉള്ള ബോഡി ഷേപ്പ്, പുള്ളി എല്ലാം നോക്കി ഒരു പുലി. ഇതിന് പ്രത്യേകത വല്ലതും ഉണ്ടോ? പ്രത്യേകത വെച്ചാൽ പാലി കൂടിയതിനാണ്. എത്ര ലിറ്റർ വരെ കിട്ടുന്നത്? 2-3 ലിറ്ററോളം പാല് കിട്ടും. നല്ല ഹെവി ആവുന്നു, നല്ല സൈസ് ആവുന്നു. ഇതിപ്പോ 7 മാസമായതേ ഉള്ളൂ ഒരു കുട്ടി. ഇത് ബോയർ എന്ന് പറയുന്ന ബ്രീഡാണ്. ഇത് ഹെവി ആവുന്നതാണ്. ഇപ്പൊ ഒരു വയസ്സ് ഇപ്പൊ 80 കിലോ ലൈവ് വെയിറ്റ് ഉണ്ട്. ഇതിന്റെ പ്രത്യേകിച്ച് മാർക്കോ കാര്യങ്ങളുണ്ടോ? ഇതിന് തല ബ്രൗൺ ആയിട്ട് വരും. ഹെഡ് നല്ല സൈസ് ആയിരിക്കും. അല്ല ബലത്തെ കൊമ്പായിരിക്കും. പൊക്കം കുറവായിരിക്കും. അമിതമായിട്ട് വണ്ണം കയറുന്ന ടൈപ്പ്. പിന്നെ നമ്മൾ മെയിനായിട്ട് ബ്രീഡ് ചെയ്ത് മലബാറിയിലേക്ക് കൊണ്ട് ക്രോസ് ചെയ്ത നല്ല ഇറച്ചി തൂക്കമുള്ള കുട്ടികളൊക്കെ. ഇത് എത്ര നാളെ ഇവിടെ വന്നിട്ട്? ഇതിപ്പോ കൊച്ചിൽ ഒരു 7-8 മാസമുള്ളപ്പോൾ കൊണ്ടുണ്ട്. ഏകദേശം ഇതിനെന്ത് വില വരും? ഇതിപ്പോ കിലോയുടെ നല്ല റേറ്റ് വരുന്നേ. ബോയർ നമ്മളിപ്പോ കൊടുക്കുന്നില്ല. ബോയർ ശരിക്കും എവിടുത്തെ ആണെന്നറിയാം? ദക്ഷിണാഫ്രിക്കൻ ബ്രീഡ്, ആസ്ട്രേലിയ ഉള്ള സ്ഥലത്തുള്ള ബ്രീഡാണ്. ഇത് ഹൈദരാബാദ് ബീറ്റലാണ്. ഈ ഹൈദരാബാദ് ബീറ്റലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? പ്രത്യേകത ഇവര് മെയിൻ ആയിട്ട് എന്ന് വെച്ചാൽ പഞ്ച്, ഫേസ്, ഇയർ നീളം. ഈ ഇയർ നീളം കൂടുന്ന കണക്കാണ് റേറ്റ് ഇവരത് വരുന്നത്. നമ്മളെ ബീറ്റലിന്റെ അതേ ജിൻസ് തന്നെയാണ്. ഏതൊക്കെ കളറിലാണ് വേരിയന്റ് വരുന്നത്? ഇത് ഫുൾ റെഡ് ആയിട്ട് വരുന്നുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് വരുന്നുണ്ട്, കളർ വരുന്നുണ്ട്. ഇത് പാലിലും നല്ല കുട്ടികളാണ്. ഇത് മോഹമല്ലേ? ഏകദേശം എത്ര ലിറ്റർ വരെ നമുക്ക് കിട്ടും? ഇത് 2-2.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇത് ബാർബറി എന്ന് പറയുന്ന ബ്രീഡാണ്. ഇത് അധികം പൊക്കം ഉയരമൊന്നുമില്ല. ഇത് പൊക്കം കുറഞ്ഞ ടൈപ്പ് ഫാൻസി ഐറ്റം കൂടിയാണ്. ഇതിന് പാല് നല്ല കിട്ടും, ഇറച്ചിക്കും വേണ്ടി വളർത്തുന്നുണ്ട്. ഇത് മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്നത് ഫാൻസി ഐറ്റം കൂടിയാണ്. ഇതിന്റെ മാർക്കിങ്ങോ മറ്റു കാര്യങ്ങളുണ്ടോ? മാർക്കിംഗ് ഇല്ലാതെ ഇതേ കണക്കും വരുന്നുണ്ട്, അല്ലാതെ ഇതിന് പുള്ളി അടിച്ചും വരുന്നുണ്ട്. ചോപ്പിനകത്ത് വെള്ള പുള്ളി. ഇതിന്റെ ചെവി എന്തോ ഒരു ചെവി ഇത് മാന്റെ മോഡൽ, പൈപ്പ് മോഡലായിരിക്കും. ഇവന്റെ കൊമ്പ് അതാണെങ്കിൽ പിരിയൻ കൊമ്പായിരിക്കും. നല്ല തലയ്ക്ക് നല്ല ഹെഡായിരിക്കും വേണ്ടത്. ഇവ പൊക്കം കുറഞ്ഞ നല്ല സൈസായി നിൽക്കുന്ന ടൈപ്പാണ്. അമിത ഉയരമൊന്നും കാണില്ല. ഇതിപ്പോ മെയിലല്ലേ? ഇത് മെയില. ഇതിപ്പോ 1 വയസ്സായ മെയില. ഒരു ആടിനെ വാങ്ങാനായിട്ട് പോകും, എന്തൊക്കെ കാര്യങ്ങളാണ് ശരിക്കും ശ്രദ്ധിക്കുന്നത്? ആദ്യം അത് നല്ല ക്വാളിറ്റിയിലും നീളത്തിലും പൊക്കത്തിലും ഉണ്ടോയെന്ന് നോക്കണം. പിന്നെ പ്രായം നോക്കണം അതിൻ്റെത്. പ്രായം ഇത് പല്ലിലാണ് അറിയുന്നത്. 2 പല്ല് 1 വയസ്സെന്നാണ് ഇതിൻ്റെ അറിയുന്നത്. ഇത് പാൽപ്പല്ല് പൊടിപ്പല്ല്. നമ്മൾ പാല് കുടിക്കുന്ന അതിൽ നിൽക്കുന്ന പല്ല. ഈ 2 പല്ല് പോയി വലിയ പല്ല് വരുമ്പോൾ 1 വയസ്സ്. 1 വയസ്സായിട്ടുള്ളൂ. 1 വയസ്സ്. ഇതിപ്പോ പാൽപ്പല്ല് നിൽക്കുന്നതാണ്, ചെറിയ കുഞ്ഞു പല്ല. അത് 1 വയസ്സിൽ ഒരു ബ്രീഡ് ഐറ്റംസ് ആണെങ്കിൽ
ഒരു വയസ്സിൽ ഒരു 60 കിലോ മേളിൽ വെയിറ്റ് വരണം. എന്നാലേ ആ ബ്രീഡിങ്ങിനായിട്ട് അവരെ നിർത്താൻ പറ്റും മെയിലുകളെ. അതായത് പേരന്റ് സ്റ്റോക്കിനെ എടുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി കുട്ടികളെ ബാധിക്കും. നല്ല വളർച്ചയുള്ള പിന്നെ ഇൻബ്രീഡ് ആവാതിരിക്കുക. ഒരു തള്ളയ്ക്ക് ഇറങ്ങുന്ന ഒരു മെയിൽ ഫീമെയിലിനെ കൊണ്ട് ബ്രീഡ് ചെയ്യിച്ച് കുട്ടികളെ ഇറക്കാതിരിക്കുക. വെവ്വേറെ പേരൻസിൽ നിന്ന് എടുക്കുന്ന കുട്ടികളെ മെയിൽ ഫീമെയിൽ മാറ്റി എടുക്കുന്നതാണ് നല്ലത്. അതായത് മെയിലിനെ ഒരു സ്ഥലത്തുനിന്നും ഫീമെയിലിനെ മറ്റൊരു സ്ഥലത്തുനിന്നോ അങ്ങനെ, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കുന്ന വേറെ പേരൻസ് ഇറങ്ങിയ കുട്ടികളെ ഇറക്കുക. ഇതിന് ഓരോരോ ഘട്ടങ്ങളുണ്ടല്ലോ, അതിന് കൊടുക്കേണ്ട കെയറിങ്ങും കാര്യങ്ങളും അതിന് എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റും? നമ്മളിപ്പോൾ ഇതിന് പ്രധാനമായിട്ട് ഇപ്പോൾ ആൾക്കാർ അറിയേണ്ടുള്ളത് ഇതിൻ്റെ പ്രഗ്നൻസി നിൽക്കുമ്പോഴത്തേക്ക് ആടിന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുള്ള കാര്യം ടെറ്റനസ്. 4 മാസം കഴിയുമ്പോൾ ഈ ആട്ടിന് ടെറ്റനസ് എടുക്കണം, ടി ടി എടുക്കണം. ടി ടി എടുത്തില്ലെങ്കിൽ ഇതിൻ്റെ പ്രസവിക്കുന്ന കുട്ടി അന്നേരം മരിച്ചു പോകുന്നുണ്ട്. 5-6 ദിവസം കഴിയുമ്പോഴത്തേക്കും മരിച്ചു പോകുന്നു പ്രസവം. ഇത് 4 മാസം കഴിയുമ്പോഴേ പ്രസവിക്കാറായിക്കുന്നതിന് എടുക്കണം, അല്ലെങ്കിൽ പ്രസവിച്ചതിന് ശേഷം കുട്ടിക്കും തള്ളയ്ക്കുമായിട്ട് എടുക്കണം ടി ടി. ഇവിടെ കൊടുക്കാറുള്ള ഭക്ഷണ രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇവിടെ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ട് കൈത്തീറ്റയാണ്. കൈത്തീറ്റ പരുത്തി, ബില്ലറ്റ്, ആട്ടിൻ്റെ ബില്ലറ്റുണ്ട്, തവിട്, ചോളം, പിന്നെ തേങ്ങാ പുണ്ണാക്ക്, കപ്പലണ്ടി പുണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു കട്ടിക്ക് മീഡിയം പരുവത്തിലാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിന് വൈറ്റമിൻസ്, കാൽസ്യം അതൊക്കെ നമ്മൾ തീറ്റയിലൂടെ കൊടുക്കും. മെയിലേക്ക് പിന്നെ മീനെണ്ണ കൊടുക്കുന്നത് നല്ലതാണ്. അത് എങ്ങനെയാണ്, എത്ര തവണ കൊടുക്കണം? നമ്മളിപ്പോൾ ഒരു ദിവസം 2 നേരമാണ്, രാവിലെയും വൈകിട്ടുമാണ് കൊടുക്കുന്നത്. പിന്നെ ഇടനേരം ഇല, പുല്ല് അതൊക്കെ കൊടുക്കും. തൂപ്പും കൊടുക്കണം. ഇതിപ്പോൾ മഴ സമയമല്ലേ, ഈ ഒരു ടൈമിൽ നമ്മൾ ആടുകൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഈ സമയത്ത് പ്രധാനമായിട്ടും മഴ പെയ്യുമ്പോൾ തണുപ്പടിക്കാതെ നോക്കും. ആടുകൾക്ക് പൊതുവെ തണുപ്പ് ഇഷ്ടമല്ല, ചൂട് കാലാവസ്ഥയാണ് മെയിനായിട്ട് ഇഷ്ടം. അതുമാത്രമല്ല ഇതിന് ചെറിയ ജലദോഷം, ചുമ അതിനുള്ള മെഡിസിനൊക്കെ നമ്മൾ കണ്ടുവെക്കണം. ഈ മഴ സമയത്താണ് ഈ ആടുകൾക്ക് ജലദോഷവും ചുമ അങ്ങനെയുള്ളത്. ഈ ചീത്താനം അടിച്ച് കയറുമ്പോഴും തണുപ്പടിക്കുക. ഇതിൽ കൂടുതൽ കവർ ചെയ്യണം, കവർ ചെയ്ത് കട്ടണം. മഴ ചീതാനം അടിക്കാതെ ഇതിൽ തണുപ്പടിക്കാതെ മെയിനായിട്ട് നോക്കണം. അപ്പോൾ നമ്മുടെ ഷെബിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഓൾ ആയിട്ട് എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ